ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ജസ്റ്റ് ഇറ്റ്സ് വേൾഡ്. ഇന്ന് ഞാൻ ഒരു വ്ളോഗ് ഇടാൻ പോയാന്ന്. ആ വ്ളോഗെന്ന് വെച്ചാൽ എൻ്റെ വണ്ടിയുടെ റിവ്യൂ ഇടാൻ പോകാമെന്ന്. ഇടുന്ന എൻ്റെ വണ്ടി XL6. ഇതാണ് വണ്ടിയുടെ ചാവി. വണ്ടി ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ സൈഡ്. നമുക്ക് ഇതിൻ്റെ ബാക്കിൽ നിന്ന് ആദ്യം തുടങ്ങാം. സോ നമുക്ക് ആദ്യം വണ്ടി തുറക്കാം. ഇതാണ് വണ്ടിയുടെ ബാക്ക് സീറ്റ്. ഈ വണ്ടി 6 സീറ്റാണ്. 2 സീറ്റ് മുമ്പിൽ, 2 സീറ്റ് ഇടയ്ക്ക്, 2 സീറ്റ് പുറകിൽ. പക്ഷേ ഇത് 6 സീറ്റുള്ള വണ്ടി ആണെങ്കിലും ഏടുപേര് ഇരിക്കാം കേട്ടോ. സൈഡിൽ കപ്പ് ഹോൾഡർ ഉണ്ട്, പിന്നെ ചാർജിങ് സോക്കറ്റ് ഉണ്ട്. അതുപോലെ ഈ സൈഡിലും കപ്പ് ഹോൾഡർ ഉണ്ട്, ചാർജിങ് സോക്കറ്റ് ഇല്ല. പിന്നെ ഇതാണ് സെക്കൻഡ് റോ. ക്യാപ്റ്റൻ സീറ്റ്സ് ആണ്. ആംബ്രസ് ഉണ്ട്. പിന്നെ ഡോറിൽ ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. ഇവിടെ ചാർജിങ് സോക്കറ്റ് ഉണ്ട്. പിന്നെ കുറച്ച് സ്പേസ് ഉണ്ട് നമ്മുടെ സാധനം നോക്കാൻ വേണ്ടിയുള്ള. ബാക്കി ഇരുന്നുകൊണ്ട് ഫ്രണ്ടിലെ വ്യൂ ഇങ്ങനെയാണ്. ഫ്രണ്ടിലെ ഡാഷ്ബോർഡിലെ വ്യൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഡിക്കി നോക്കാം. ഇതാണ് ഇതിൻ്റെ ഡിക്കി. 210 ലിറ്റേഴ്സ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് സീറ്റ് മടക്കാൻ പറ്റും. സീറ്റ് മടക്കിയാൽ നമുക്ക് നല്ല സ്പേസ് കിട്ടും ലഗേജൊക്കെ വെക്കാൻ വേണ്ടി. പിന്നെ നമുക്ക് സീറ്റ് നേരെ ഇടാം. ഇവിടാണ് ഇതിൻ്റെ ടൂൾ കിറ്റൊക്കെ വെക്കുന്നത്. ഇവിടെ നമുക്ക് സ്ഥലമുണ്ട്. ഞാൻ നമുക്ക് ഡിക്കി അടയ്ക്കാം. ഇവിടാണ് ഇതിൻ്റെ ക്യാമറ വരുന്നത്. ഇവിടെ 4 പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട്. 1, 2, 3, 4. റിയർ ഡിഫോഗറും റിയർ വൈപ്പറും ഉണ്ട്. ഇനി നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോവാം. ഇനി നമുക്ക് ഇതിൻ്റെ കൺട്രോൾസ് മാറ്റുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൺട്രോൾസ് മാറ്റാൻ വേണ്ടി ഇവിടെ ഒരു സ്റ്റിക്കുണ്ട്. ഈ സ്റ്റിക്ക് ലോങ് പ്രസ് ചെയ്യണം. ലോങ് പ്രസ് ചെയ്തപ്പോൾ നമുക്ക് ഇതൊക്കെ ഓപ്ഷൻസ് വന്നു. ബാക്ക്, ഡിസ്റ്റൻസ് യൂണിറ്റ്, ഫ്യൂൽ എക്കോണമി, ലാംഗ്വേജ്, ഫ്യൂൽ റീസെറ്റ്, ടെമ്പറേച്ചർ, സെറ്റ് സെൻസേഴ്സ്, ക്ലോക്ക് സെറ്റിങ്സ്. കാണുന്നുണ്ടോ? ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സ്റ്റിക്ക് റൊട്ടേറ്റ് ചെയ്താൽ മതി. റൈറ്റിലോട്ട് റൊട്ടേറ്റ് ചെയ്താൽ ഫ്രണ്ടിലോട്ട് പോകും.
distance unit, kilometer, miles, fuel economy, language, fuel reset, temperature, sensors, clock settings, door lock, ഈ ലൈറ്റ്സ് എന്ന് വെച്ചാൽ ഈ ലൈറ്റാണ്, ഈ പച്ച കളർ ലൈറ്റ്. ആൻഡ് ദി ടീഫ്, ഡിസ്പ്ലേ ഐറ്റംസ്, കാർ കളർ, ഇതൊക്കെ കളറുണ്ട്. നമുക്ക് കാർ കളർ മാറ്റിയല്ലോ, നമുക്ക് റെഡ് ഇടാം. സക്സസ്ഫുൾ. കാർ കളർ എന്തോന്ന് ഞാൻ കാണിച്ചേക്കാം. calendar form, fuel economy, idle display, idle warning, ഈക്വൽ ലൈറ്റിംഗ് ആണ് ഈ കളറ്. മറ്റേ ലൈറ്റ്സ് വേറെ ലൈറ്റാണ്. കാറിൻ്റെ കളർ ഏതാന്ന് വെച്ചാൽ കാണിച്ചു തരാം. നമുക്ക് ഡോറ് തുറക്കണം. ഇതാണ് കാറിൻ്റെ കളർ. ഇത് നേരത്തെ വൈറ്റ് ആയിരുന്നു, ഇപ്പം ഞാൻ റെഡാക്കി. ഇതാണ് ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം. 10 inch വലുപ്പമാണ്. ഇതിനകത്ത് ഫോണുണ്ട്, മീഡിയ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്യാൻ വേണ്ടി സാധനമുണ്ട്. ഇതാണ് ഹോം. ഇത് പവർ ഓൺ ഓഫ് ബട്ടൺ. ഇത് ഓഫായി, ഓണായി. The settings button. Settings, display data and time, vehicle alerts, lock keypad while driving, scroll through settings, steering wheel controls, security, system information, reset to factory settings, the music in the button, FM and AM and Bluetooth, USB aux എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിലുള്ള ഡിവൈസസ്. ഇത് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം. സോ ഗൈസ്, അത്രേ ഉള്ളൂ. That's it for today's video. Hope you guys enjoy the video. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.